പൊർക്കളം ആലപ്പുഴയും. ആലപ്പുഴയിലും മാവേലിക്കരയിലുമൊക്കെ അങ്ങനെ മത്സരത്തിന് ആവേശം ഏറിയേറി വരികയാണ്. പോർക്കളം വേദിയാകുന്നത് ആലപ്പുഴ ടൗണിലെ മുല്ലക്കൽ ജോൺസ് പാർക്കിംഗ് ഗ്രൗണ്ടിലാണ്. കൂടുതൽ വിവരങ്ങളുമായി അവിടെ നിന്ന് കെ ജി കമലേഷ് ഉണ്ട്. കമലേഷ്, കഴിഞ്ഞ ദിവസം ഇപ്പോ ഡി കെ ശിവകുമാർ എത്തിയിരുന്നു യു ഡി എഫ് ക്യാമ്പിന് ആവേശം പകരാൻ. ശോഭാ സുരേന്ദ്രന്റെ പ്രചാരണത്തിൽ കേന്ദ്ര നേതാക്കൾ തന്നെ നേരിട്ട് അതിന് നേതൃത്വം നൽകുന്നത് നമ്മൾ കണ്ടു. എങ്ങനെയാണ് പ്രചാരണത്തിന്റെ ഒരു ആവേശം ആലപ്പുഴയിൽ? ഇടതുമുന്നണിയുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? അപ്പൊ മാവേലിക്കരയുടെ ഒരു പോരാട്ട ചിത്രം കൂടി നമ്മൾ ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ടല്ലേ? ആ ശാലിനി, എങ്ങനെയാണ് മണ്ഡലങ്ങളിൽ നമ്മൾ പുതിയ രീതിയിലേക്ക് ജില്ല ആലപ്പുഴ ജില്ലയിലേക്ക് വന്നപ്പോൾ വലിയ രീതിയിലുള്ള പോരാട്ടം നമുക്കറിയാം. കഴിഞ്ഞ തവണ 19 സീറ്റ് യു ഡി എഫ് നേടിയപ്പോഴും കനൽ ഒരു തരി മാത്രം എ എം ആരിഫ് ആയിരുന്നു. ഇത്തവണ ആരിഫ് ആലപ്പുഴ നിലനിർത്തുമോ? ദേശീയ നേതാവാണ് വന്നത് കെ സി വേണുഗോപാൽ. ഒപ്പം തന്നെ ആ അതിനൊരു മത്സര ചൂട് നമ്മൾ താഴെ തന്നെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. കോൺഗ്രസിലെ ദേശീയ നേതാക്കൾ തന്നെ വന്നിരിക്കുന്നു. ബി ജെ പിയുടെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ സ്ഥാനാർത്ഥിയുള്ളത് അതായത് ശോഭാ സുരേന്ദ്രനാണുള്ളത്. ഏത് മണ്ഡലത്തിൽ വന്നാലും അത് എ പ്ലസ് ആക്കി മാറ്റുന്നതാണ് ശോഭയുടെ ഒരു തന്ത്രം. അതുകൊണ്ട് തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടം ആലപ്പുഴയിൽ ഇത്തവണ നമുക്ക് കാണാം. എങ്ങനെയുണ്ട് പോരാട്ടം? ആലപ്പുഴയിൽ കനത്ത പോരാട്ടമായിരിക്കും. നല്ല ഫൈറ്റാണ്, നല്ല ഫൈറ്റ്. ചൂടിനെ വെല്ലുന്ന രാഷ്ട്രീയ പോരാട്ടം നന്നായിട്ട് വർക്ക് നല്ല രീതിയിലാണ്. നല്ലൊരു മത്സരമാണ്, നല്ലൊരു ഇതാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മത്സരമാണ് ഇവിടെ ഒരു ചൂടിനൊക്കെ കവച്ച് വെക്കുന്ന രീതിയിൽ രാഷ്ട്രീയ പോരാട്ടം. തീർച്ചയായിട്ടും അതേമാതിരിയുള്ള നല്ലൊരു മത്സരമായിരിക്കും ഇവിടെ നടക്കുന്നത്. തീർച്ചയായും രാജ്യം ഒരു മതേതര ഗവൺമെന്റിനോട് കാത്തു നിൽക്കുകയാണ്. അതിന് ദാഹിക്കുന്ന ഒരു ജനതയാണ്. തീർച്ചയായും വലിയ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ മതേതര ഇന്ത്യക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരു ജനതയ്ക്ക് വേണ്ടി തെരഞ്ഞെടുപ്പാക്കി. ആ രീതിയിൽ ദേശീയ സംസ്ഥാന വിഷയങ്ങളൊക്കെ തന്നെ ശാലിനി ആലപ്പുഴയിൽ ചർച്ചയാവുന്നുണ്ട്. ഒപ്പം തന്നെ മാവേലിക്കര മണ്ഡലത്തിലും കൊടിക്കുന്ന് സുരേഷിന്റെ അശ്വമേധം യുവനേതാവിലൂടെ തടയാൻ കഴിയുമോ എന്നുള്ളതാണ് അരുൺകുമാറിലൂടെ എൽ ഡി എഫ് പരീക്ഷിക്കുന്നത്. അവിടെയും നല്ല മത്സരം തന്നെയാണ് നടക്കുന്നത്. എന്തായാലും പല പ്രശ്നങ്ങൾ ആലപ്പുഴയിൽ നമുക്കറിയാം പല രീതിയിൽ സി പി എമ്മിലുള്ള പടലപ്പണക്കം ഉൾപ്പെടെ ഉണ്ട്. കോൺഗ്രസ് കഴിഞ്ഞ തവണ കൈവിട്ട സീറ്റ് പിടിക്കാൻ വേണ്ടി കെ സി എ കൊണ്ടുവരുന്നു. അതൊരു രാജ്യസഭാ സീറ്റ് നഷ്ടമാക്കിയല്ലെന്നുള്ള ചോദ്യത്തിന് മറുപടി പറയേണ്ടതുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള വിഷയങ്ങൾ, ദേശീയ സംസ്ഥാന പ്രാദേശിക വിഷയങ്ങൾ ചർച്ചയാകുന്ന ജില്ലയാണ് സി പി എമ്മിൻ്റെ കോട്ട. പക്ഷേ പലപ്പോഴും കോൺഗ്രസിൻ്റെ അധികാരം ജയിച്ച് കയറിയ മണ്ഡലം. ആ രീതിയിലുള്ള പ്രാധാന്യം ആലപ്പുഴ ജില്ലയിലെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലുണ്ട്. വൈകിട്ട് 5 മണിക്കാണ് നമ്മുടെ പോർക്കളം ചർച്ച. എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പോലെ തന്നെ 5 മണി തത്സമയം പോർക്കളം സീസൺ 2 തത്സമയ ചർച്ചയിലേക്ക്. ഓക്കെ, ശരി കമലേഷ്. ആലപ്പുഴ ടൗണിൽ മുല്ലക്കൽ ജോൺസ് പാർക്കിംഗ് ഗ്രൗണ്ടിലാണ് ഇന്ന് പോർക്കളം. 5 മണി മുതൽ എല്ലാവരും എത്തും.